അക്കാഡമി ഓഫ് ഇംഗ്ലീഷിലെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സ്വാതി. ഞാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം എക്കണോമിക്സ്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ എക്കണോമിക്സ് പാഠപുസ്തകത്തിലെ ഇൻട്രൊഡക്ഷൻ ടു മൈക്രോ എക്കണോമിക്സ് എന്ന ചാപ്റ്ററാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ബാക്കി അല്ലെങ്കിൽ ലാസ്റ്റ് പോർഷനാണ് നമുക്ക് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. നമുക്ക് നോക്കാം. നമ്മൾ ആദ്യമേ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞ കാര്യമാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്, ലോകത്ത് സമ്പദ് വ്യവസ്ഥകളെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റിട്ടുള്ള പേരുകളാണ്? സോഷ്യലിസ്റ്റ് എക്കോണമി, ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആൻഡ് മിക്സ്ഡ് എക്കോണമി. സോഷ്യലിസ്റ്റ് എക്കോണമി, ക്യാപിറ്റലിസ്റ്റ് എക്കോണമി ആൻഡ് മിക്സ്ഡ് എക്കോണമി. നമുക്ക് ഇന്ന് ഈ ക്ലാസ്സിൽ അതിൻ്റെ പേരെ കുറിച്ച് പേരുകളാണ്. കാരണം എന്തുകൊണ്ടാണ്? ഒരു എക്കോണമിയിൽ നമ്മളിപ്പോൾ പഠിച്ചു വരുന്നത് എന്താണ്? സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് ഒരു ഗ്രാഫിക്കലി അതിനെ എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം, ആ ഒരു റെപ്രസെൻറ്റേഷനെ നമ്മൾ PPC എന്ന് വിളിച്ചു. പിന്നെ ആ ഒരു PPC കർവിൻ്റെ ഷേപ്പ്, ആ ഷേപ്പിന് കാരണം എന്താണ്, MOC ഉണ്ടാകുന്ന വർധനമാണ് കാരണം, MOC കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നതാണ് കാരണം, അല്ലെങ്കിൽ MOC കുറയുന്നതാണ് കാരണം. നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ച് വെച്ചേക്കുന്നത്. അടുത്തത് നമുക്കൊരു ഒരു എക്കോണമിയിൽ ഈ പറഞ്ഞ ഈ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്നതാണ് നമുക്ക് നോക്കേണ്ടത്. സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രം പോരല്ലോ, അതിന് പരിഹാരം വേണം, പരിഹാരം കാണുന്നുമുണ്ട്. അപ്പോൾ അത് ഓരോ സമ്പദ് വ്യവസ്ഥകളിലും എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എന്നാണ് നമുക്ക് നോക്കാനുള്ളത്. ഫസ്റ്റ് എന്താണ്? പ്ലാന്റ് എക്കോണമി, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുള്ള പേരതാണ് സോഷ്യലിസ്റ്റ് എക്കോണമി അല്ലെങ്കിൽ പ്ലാന്റ് എക്കോണമി. ഒരു പ്ലാന്റ് എക്കോണമിയിൽ എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് എന്നാണ് നോക്കുന്നത്. ഒന്നാമത് എന്തൊക്കെയായിരുന്നു നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? ചോദ്യങ്ങൾ, ഒരു മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചായിരുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എന്ത് ഉൽപ്പാദിപ്പിക്കാം ഏതളവിൽ, അല്ലേ? വാട്ട് ടു പ്രൊഡ്യൂസ്, അല്ലേ? ഇൻ വാട്ട് ക്വാണ്ടിറ്റി. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ത് ഉൽപ്പാദിപ്പിക്കണം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ഹൗ ടു പ്രൊഡ്യൂസ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വാട്ട് ടു പ്രൊഡ്യൂസ്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഹൗ ടു പ്രൊഡ്യൂസ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു ഫോർ ഹോം ടു പ്രൊഡ്യൂസ്, അല്ലെങ്കിൽ ഇത് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിൽ പ്രധാനമായിട്ടും മൂന്ന് സാമ്പത്തിക പ്രശ്ന ചോദ്യങ്ങളാണ് നമുക്ക് മുന്നിലോട്ട് വരുന്നത്. അല്ലെങ്കിൽ എന്താ, എന്ത് ഉൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഈ മൂന്ന് സാമ്പത്തിക പ്രശ്നങ്ങളും എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്ന് നമുക്ക് നോക്കാം. മൂന്ന് സമ്പദ് വ്യവസ്ഥകളാണല്ലോ ഉള്ളത്. ഈ മൂന്ന് സമ്പദ് വ്യവസ്ഥകളും വ്യത്യസ്ത രീതികളിലാണ് ഈ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കോണമി, ഗവൺമെൻറ് ആണ് അവിടെ എന്ത് ഫുൾ അതോറിറ്റി, അല്ലെങ്കിൽ എന്താ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഗവൺമെൻറ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ പ്ലാന്റ് എക്കോണമിയിൽ എന്തുൽപ്പാദിപ്പിക്കണമെന്നും അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്നും ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ ആർക്ക് വിതരണം ചെയ്യണം എന്നും തീരുമാനിക്കുന്ന ആരാണ്? ഗവൺമെൻറ് അല്ലെങ്കിൽ പ്ലാനിംഗ് അതോറിറ്റിയാണ്. അപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് എക്കോണമിയിൽ അല്ലെങ്കിൽ പ്ലാന്റ് എക്കോണമിയിൽ, സെൻട്രലി പ്ലാന്റ് എക്കോണമി അല്ലെങ്കിൽ എന്താണ് കേന്ദ്രീകൃതമായി ആസൂത്രണം ചെയ്ത സമ്പദ് വ്യവസ്ഥയിൽ, അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഗവൺമെൻറ്റും പ്ലാനിംഗ് അതോറിറ്റിയും ചേർന്നാണ്. ഗവൺമെൻറ്റും പ്ലാനിംഗ് അതോറിറ്റി എന്തൊക്കെയാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ, എന്തുൽപ്പാദിപ്പിക്കണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കും അല്ലെങ്കിൽ പ്ലാനിംഗ് അതോറിറ്റി തീരുമാനിക്കും, അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനിക്കും. അതായത് നമ്മൾ രണ്ട് തരത്തിലാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ് നമുക്ക് ഉൽപ്പാദന സാങ്കേതിക വിദ്യകളുള്ളത്. ഏതൊക്കെയാണ്? ലേബർ ഇൻറ്റൻസീവ് ടെക്നോളജിയും ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ടെക്നോളജിയും. അല്ലെന്നുണ്ടെങ്കിൽ ഏതാണ്? തൊഴിൽ തീവ്ര സാങ്കേതിക വിദ്യയും മൂലധന തീവ്ര സാങ്കേതിക വിദ്യയും. അതിൽ തൊഴിൽ തീവ്ര സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? തൊഴിലാളികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് മെഷീനറീസിൻ്റെ ഉപയോഗത്തെ കുറയ്ക്കണം. തൊഴിലാളികൾക്ക് കൂടുതൽ പ്രാധാന്യവും മെഷീനറീസിന് പ്രാധാന്യം കുറവുമാണെങ്കിൽ അത് എന്തെന്ന് പറയുന്നു? തൊഴിൽ തീവ്ര സാങ്കേതിക വിദ്യ എന്ന് പറയുന്നു. ഇനി മൂലധന തീവ്ര സാങ്കേതിക വിദ്യ എന്നാൽ എന്താ? മൂലധനത്തിന് അല്ലെങ്കിൽ മെഷീനറീസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുന്നു. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഗവൺമെൻറ് ആണ് അവിടെ തീരുമാനിക്കുന്നത് അതെങ്ങനെയാണ് ഒരു സാധനം ഉൽപ്പാദിപ്പിക്കേണ്ടതെന്ന്. അപ്പോൾ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു പ്ലാനിംഗ് അതോറിറ്റി, നമുക്കറിയാം ഒരു സോഷ്യലിസ്റ്റ് എക്കോണമിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വെൽഫെയർ ആണ്, വെൽഫെയർ മോട്ടീവ് ആണ് അവർ. അപ്പം കൂടുതലായിട്ടും എന്തേ ഇഷ്ടപ്പെടുത്തുള്ളൂ? തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്ത് കൊടുക്കുക? തൊഴിൽ കൊടുക്കാൻ. അപ്പം ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കണം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു എക്കോണമിയിൽ ഏത് സാങ്കേതിക വിദ്യയായിരിക്കും ഉപയോഗിക്കുന്നത്? ലേബർ ഇൻറ്റൻസീവ് ടെക്നോളജി അല്ലെങ്കിൽ തൊഴിൽ തീവ്ര സാങ്കേതിക വിദ്യയായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്ലാന്റ് എക്കോണമിയിൽ എങ്ങനത്തുള്ള സാങ്കേതിക വിദ്യയായിരിക്കും ഉപയോഗിക്കുന്നത്? തൊഴിൽ തീവ്ര സാങ്കേതിക വിദ്യയായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ എക്കോണമി കഴിഞ്ഞു. ഏതാണ്? പ്ലാന്റ് എക്കോണമി. അവിടെ എക്കണോമിക് പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത് ഗവൺമെൻറ്റും പ്ലാനിംഗ് അതോറിറ്റിയും ചേർന്നാണ്. ക്ലിയർ?
സാമ്പത്തിക പ്രശ്നങ്ങൾ എന്ത് ഉൽപാദിപ്പിക്കണം എങ്ങനെ ഉൽപാദിപ്പിക്കണം ആർക്ക് വേണ്ടി ഉൽപാദിപ്പിക്കണം അതൊരു പ്ലാൻഡ് ഇക്കോണമിയിൽ ആവുമ്പോൾ ഗവൺമെന്റും പ്ലാനിംഗ് അതോറിറ്റിയും ചേർന്ന് തീരുമാനമെടുക്കും എന്ത് ഉൽപാദിപ്പിക്കണമെന്നും അത് ആർക്ക് വേണ്ടി ഉൽപാദിപ്പിക്കണമെന്നും അത് എങ്ങനെ ഉൽപാദിപ്പിക്കണമെന്നും ആര് തീരുമാനിക്കും ഗവൺമെന്റും പ്ലാനിംഗ് അതോറിറ്റിയും തീരുമാനിക്കും അപ്പോൾ ഒന്നാമത്തെ സമ്പദ് വ്യവസ്ഥ അവിടുത്തെ സാമ്പത്തിക പ്രശ്നം എങ്ങനെ പരിഹരിക്കും അതും കഴിയും ഇനി രണ്ടാമത്തേതാണ് മാർക്കറ്റ് എക്കോണമി നിങ്ങൾ കൂടുതൽ കേട്ടിട്ടുള്ള പേരെന്തായിരിക്കും ക്യാപിറ്റലിസ്റ്റ് എക്കോണമി അല്ലെങ്കിൽ എന്താ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലേ അപ്പൊ ഈ ഒരു മാർക്കറ്റ് എക്കോണമിയിൽ അല്ലെങ്കിൽ ഈ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് ഇവിടെ പറയാത്ത കാരണം ഇപ്പം നമ്മുടെ ലോകത്ത് അങ്ങനെ മുതലാളിത്ത പൂർണ്ണമായിട്ടും ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നില്ല എല്ലാം എന്താണ് മാർക്കറ്റ് ആണ് തീരുമാനിക്കുന്നത് ഒരു മുതലാളിത്ത രാജ്യം എന്ന് നമുക്ക് പേര് ചൂണ്ടി പറയാൻ പറ്റത്തില്ല നമ്മൾ പണ്ട് അമേരിക്കയൊക്കെ പറയുമെങ്കിലും അവിടെ ഇപ്പൊ എന്താണ് മാർക്കറ്റ് എക്കോണമിയെന്ന് നമുക്ക് പറയാൻ പറ്റും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയൊക്കെ മാറി ഇപ്പൊ എന്താണ് മാർക്കറ്റ് എക്കോണമിയാണ് അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയെ നമ്മളിപ്പോൾ പറയുന്ന പേര് അല്ലെങ്കിൽ മറ്റൊരു പേരാണ് എന്ത് മാർക്കറ്റ് എക്കോണമി അപ്പം ക്യാപിറ്റലിസ്റ്റ് എക്കോണമി എന്ന് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നാൽ അത് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയില്ല മാർക്കറ്റ് എക്കോണമി തന്നെയാണ് ക്യാപിറ്റലിസ്റ്റ് എക്കോണമി അല്ലെങ്കിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് അപ്പോൾ ഈ മാർക്കറ്റ് എക്കോണമിയിൽ എന്തുൽപാദിപ്പിക്കണമെന്നും അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണമെന്നും ആർക്കു വേണ്ടി ഉൽപ്പാദിപ്പിക്കണമെന്നും തീരുമാനിക്കുന്നത് ആരാണ് പ്രൈസ് മെക്കാനിസം ആണ് അല്ലെങ്കിൽ വില സംവിധാനമാണ് എന്താണ് ഈ വില സംവിധാനം അല്ലെങ്കിൽ പ്രൈസ് മെക്കാനിസം എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കറിയാം മാർക്കറ്റിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ നിങ്ങളുടെ അടുത്ത ക്ലാസ് നല്ല ഈ പ്ലസ് ടു നമ്മൾ പഠിക്കുമ്പോൾ ഫുൾ നമുക്ക് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ് ഡിമാൻഡ് എന്താണ് സപ്ലൈ എന്താണ് ഇപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു സാധനം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്താ നമ്മൾ ഡിമാൻഡ് ആ സാധനത്തിന് ഭയങ്കര ഡിമാൻഡാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ അതായത് ആവശ്യക്കാർ ഒരുപാടാണ് അല്ലേ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ ഉൽപ്പന്നത്തിൽ ഉണ്ടാകുന്ന ഡിമാൻഡ് അല്ലെങ്കിൽ ആവശ്യക്കാരുടെ എണ്ണം ഡിമാൻഡും അതിൻ്റെ സപ്ലൈ വിതരണം ചെയ്യുന്ന അളവും അപ്പം ഒരു സാധനത്തിന് ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ഇപ്പം നമുക്ക് മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ ഫോണിന് ഒരു മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഡിമാൻഡും എന്നാൽ അത് എത്ര തോതിൽ വിതരണം ചെയ്യാൻ കഴിയുന്നുണ്ട് അതിനനുസരിച്ചാണ് അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താ പ്രൈസ് മെക്കാനിസം നിങ്ങൾ ഇപ്പം ഇത്ര അറിഞ്ഞാൽ മതി നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ഡിമാൻഡ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് സപ്ലൈ എന്താണെന്നൊക്കെ നല്ല പോലെ പഠിക്കുക അപ്പോൾ നിങ്ങൾക്ക് നല്ല പോലെ മനസ്സിലാവും ഇപ്പം നിങ്ങൾ ഇത്രയും അറിഞ്ഞാൽ മതി ഇതാണ് ഒരു മാർക്കറ്റ് ഇക്കോണമിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് പ്രൈസ് മെക്കാനിസമാണ് വില സംവിധാനമാണ് അല്ലെങ്കിൽ മാർക്കറ്റ് ഫോഴ്സസ് ആയ ഡിമാൻഡും സപ്ലൈയും ചേർന്നിട്ടാണ് ഒന്നുകിൽ ഇങ്ങനെ പഠിക്കുക പ്രൈസ് മെക്കാനിസം അല്ലെങ്കിൽ വില സംവിധാനമാണെന്ന് പഠിക്കുക അല്ലെങ്കിൽ മാർക്കറ്റ് ഫോഴ്സസ് ആയ ഡിമാൻഡും സപ്ലൈയും ചേർന്നിട്ടാണ് ചോദനവും പ്രധാനവും ഡിമാൻഡ് ചോദനമെന്നും സപ്ലൈ നമ്മൾ എന്തെന്ന് പറയും പ്രധാനം എന്നും പറയും അപ്പം പ്രധാനവും ചോദനവും ചേർന്നിട്ടാണ് മാർക്കറ്റ് എക്കോണമി അല്ലെങ്കിൽ ഒരു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കമ്പോള സമ്പദ് വ്യവസ്ഥയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് രണ്ട് എക്കോണമി പഠിച്ചു അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുന്നു ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും മറന്നുപോകല്ലേ ആ മൂന്ന് ചോദ്യങ്ങളാണ് അടുത്തതാണ് മിക്സ്ഡ് എക്കോണമി പേരിൽ തന്നെ ഉണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെ മിക്സ് ആണ് അല്ലേ അതായത് അവിടെ എന്തുണ്ട് പ്ലാന്റ് എക്കോണമിയുടെ ഫീച്ചേഴ്സും ഉണ്ട് മിക്സ്ഡ് മാർക്കറ്റ് എക്കോണമിയുടെ ഫീച്ചേഴ്സും ഉണ്ട് അപ്പോൾ പ്ലാന്റ് എക്കോണമിയുടെ ഫീച്ചേഴ്സും മാർക്കറ്റ് എക്കോണമിയുടെ ഫീച്ചേഴ്സും കൂടെ മിക്സ് ആയിട്ടുള്ള എക്കോണമിയാണ് മിക്സ്ഡ് എക്കോണമി വേറെ എങ്ങോട്ടും പോകേണ്ട നമുക്ക് എക്സാമ്പിളിന് ഇന്ത്യൻ എക്കോണമി എന്താണ് മിക്സ്ഡ് എക്കോണമിയാണ് ആ മിക്സ്ഡ് എക്കോണമിയിൽ ഒരു എക്കണോമിക് പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് ആരൊക്കെ ചേർന്നിട്ടാണ് പ്ലാനിങ്ങും അല്ലെങ്കിൽ പ്ലാനിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെൻറ്റും പ്ലാനിങ് അതോറിറ്റിയും പിന്നെ ആരുമുണ്ട് പ്രൈസ് മെക്കാനിസവും ചേർന്നിട്ടാണ് നമുക്കറിയുന്നത് രണ്ടിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ പിന്നെ എന്തായിരിക്കും ആ മിക്സ്ഡ് എക്കോണമിയിൽ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് ഇവർ രണ്ടും കൂടെ ചേർന്നിട്ടായിരിക്കും ഗവൺമെൻറ്റും പിന്നെ പ്രൈസ് മെക്കാനിസവും ചേർന്നിട്ടായിരിക്കും അവിടുത്തെ സാമ്പത്തിക പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്നത് അപ്പോൾ മൂന്ന് സമ്പദ് വ്യവസ്ഥ ഈ മൂന്ന് സമ്പദ് വ്യവസ്ഥകളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ പഠിച്ചത് പ്ലാന്റ് എക്കോണമി മാർക്കറ്റ് എക്കോണമി മിക്സ്ഡ് എക്കോണമി പ്ലാന്റ് എക്കോണമിയിൽ ഗവൺമെൻറ്റും പ്ലാനിംഗ് അതോറിറ്റിയും ചേർന്ന് സോൾവ് ചെയ്യും മാർക്കറ്റ് എക്കോണമിയിൽ പ്രൈസ് മെക്കാനിസം വില സംവിധാനത്തിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കും മിക്സ്ഡ് എക്കോണമിയിലാകുമ്പോൾ ഈ പ്ലാനിങ്ങിൻ്റെ സഹായവും കാണും പ്രൈസ് മെക്കാനിസത്തിൻ്റെ സഹായത്തോടെയും സാമ്പത്തിക പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും നമ്മൾ നേരത്തെ പഠിച്ചു സാമ്പത്തിക ശാസ്ത്രത്തെ മൈക്രോ ഇക്കണോമിക്സ് എന്നും മാക്രോ ഇക്കണോമിക്സ് എന്നും രണ്ടായി തരംതിരിക്കാമെന്ന് എക്കണോമിക്സിന് വേറെ രണ്ട് ക്ലാസിഫിക്കേഷനും കൂടി ഉണ്ട് പോസിറ്റീവ് ഇക്കണോമിക്സും നോർമേറ്റീവ് ഇക്കണോമിക്സും അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ മറ്റ് രണ്ട് തരംതിരിവാണെന്ത് പോസിറ്റീവ് ഇക്കണോമിക്സും നോർമേറ്റീവ് ഇക്കണോമിക്സും എന്താണ് പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ
ഒരു സാമ്പത്തിക പ്രശ്നത്തെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അത് എന്താണ് എന്ന് മാത്രം നമ്മൾ വിശകലനം ചെയ്യുവാണെങ്കിൽ എന്താണ് പോസിറ്റീവ് ഇക്കണോമിക്സ് ആണ് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രശ്നത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് എന്താണ് എന്ന് മാത്രം പറയുവാണ് അതായത് ഇപ്പോ നമ്മുടെ ഇക്കോണമി ന്യൂസ് റീഡേഴ്സ് ഒക്കെ ഓരോ ദിവസവും ഇങ്ങനെ പറയുന്നത് കേൾക്കാം ഇപ്പോൾ കൊറോണയൊക്കെ ആയിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്താണ് ഏറെക്കുറെ ഇനി ഒരു വലിയൊരു ക്ഷാമമാണ് വരാൻ പോകുന്നത് ഈ ഒരു കൊറോണയൊക്കെ മാറിക്കഴിയുമ്പോൾ അടുത്ത് പ്രളയം വരും ഒരുപാട് ഇക്കോണമി ഡിമ്മായിട്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നൊക്കെ പറയത്തില്ലേ അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിലെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ എങ്ങനെ വാട്ട് ഈസ് ഇപ്പോൾ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്ന് പറയുവാണെങ്കിൽ അത് പോസിറ്റീവ് ഇക്കണോമിക്സ് അതായത് ഇപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിൽ എന്താണ് നടക്കുന്നത് ഒരു സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതി എന്താണ് എന്ന് പറയുവാണെങ്കിൽ അത് പോസിറ്റീവ് ഇക്കണോമിക്സ് അപ്പം പോസിറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറയുമ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഫംഗ്ഷൻ കറണ്ട് ഫംഗ്ഷൻ മാത്രം പറയുന്നതാണ് വാട്ട് ഈസ് ഒരു സമ്പദ് വ്യവസ്ഥ എന്താണ് എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവ് ഇക്കണോമിക്സ് ആണ് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം പോസിറ്റീവ് ഇക്കണോമിക്സ് വാട്ട് ഈസ് എന്ന് ചർച്ച ചെയ്യുന്നു അതായത് ഒരു ഇക്കോണമി എന്താണ് എങ്ങനെ ഇപ്പോൾ എങ്ങനെയാണ് ഫംഗ്ഷൻ ചെയ്ത് പോകുന്നത് നോർമേറ്റീവ് ഇക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ എന്താ വാട്ട് ഷുഡ് ബി എങ്ങനെയായിരിക്കണം ഒരു എക്കോണമി അല്ലെങ്കിൽ ഇപ്പം ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ് അല്ലെങ്കിൽ ഇപ്പം നല്ല തൊഴിലില്ലായ്മ ഇങ്ങനെ കടന്നു പോകുന്ന സമയമാണെന്ന് നമ്മൾ പോസിറ്റീവ് ഇക്കണോമിക്സിൽ ചർച്ച ചെയ്യുന്നു പോസിറ്റീവ് ഇക്കണോമിക്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു ഇന്ത്യൻ എക്കോണമിയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ് പോസിറ്റീവ് ഇക്കണോമിക്സ് അത്രയേ നോക്കത്തുള്ളൂ ഇപ്പോൾ എന്താ സിറ്റുവേഷൻ തൊഴിലില്ലായ്മ രൂക്ഷമാണ് അതാണ് വാട്ട് ഈസ് ഇപ്പോൾ എന്താണ് അത് മാത്രമേ ചർച്ച ചെയ്യത്തുള്ളൂ എന്നുള്ള ഒരു നോർമേറ്റീവ് ഇക്കണോമിക്സിൽ ഇത് എന്തുകൊണ്ടാണ് ഇത് എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ ഈ തൊഴിലില്ലായ്മ ഇനി ഭാവിയിൽ വരുന്ന സമയങ്ങളിൽ എന്ത് ചെയ്യണം കുറയ്ക്കാം അല്ലെങ്കിൽ ഒരു എക്കോണമിക്ക് അത് ദോഷമാണ് ഒരു തൊഴിലില്ലായ്മ എങ്ങനെയൊക്കെ കുറയ്ക്കാം അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു എക്കോണമി എങ്ങനെയായിരിക്കണം വാട്ട് ഷുഡ് ബി എങ്ങനെയായിരിക്കണം തൊഴിലില്ലായ്മ കുറച്ച് എല്ലാവർക്കും തൊഴിൽ അല്ലെങ്കിൽ എന്താ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കൊടുത്ത് കൂടുതൽ ഡെവലപ്മെൻറ്റിലേക്ക് ഒരു എക്കോണമി പോകണം അത് വാട്ട് ഷുഡ് ബി എന്ന് പറയുന്നതാണ് എന്ത് നോർമേറ്റീവ് എക്കണോമിക്സ് അപ്പം രണ്ട് തരം സിമ്പിളായിട്ട് പോസിറ്റീവ് എക്കണോമിക്സ് ആൻഡ് നോർമേറ്റീവ് എക്കണോമിക്സ് പോസിറ്റീവ് എക്കണോമിക്സിൽ സമ്പദ് വ്യവസ്ഥ എന്താണ് എന്ന് പറയുന്നു നോർമേറ്റീവ് എക്കണോമിക്സ് അത് വാട്ട് ഷുഡ് ബി എങ്ങനെയായിരിക്കണം എന്ന് ചർച്ച ചെയ്യുന്നു രണ്ടുതരം എക്കണോമിക്സ് ആണ് പോസിറ്റീവും നോർമേറ്റീവും ഇത്രയേ ഉള്ളൂ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞിരിക്കുന്നു ഇൻട്രൊഡക്ഷൻ ടു മൈക്രോ എക്കണോമിക്സിലെ ഫുൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഈ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഏറ്റവും ഒരു വലിയ ചാപ്റ്ററാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ഡിമാൻഡ് സപ്ലൈ ഒക്കെ വരുന്നത് നമ്മുടെ കൺസ്യൂമർ ബിഹേവിയർ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ ആദ്യം മുതൽ പഠിച്ചതൊന്ന് പെട്ടെന്ന് പറഞ്ഞു വന്നാൽ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത് എക്കണോമിക്സിനൊരു ഡെഫിനേഷൻ പറഞ്ഞു കുറച്ച് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ എക്കണോമിക്സിന് നൽകിയിരുന്ന നിർവചനങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു ആ നിർവചനങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നിർവചനം പറഞ്ഞു ഏതായിരുന്നു നമ്മുടെ ലയണൽ റോബിൻസന്റെ സ്കേഴ്സിറ്റി ഡെഫിനിഷൻ നിങ്ങൾ പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു ലയണൽ റോബിൻസന്റെ സ്കേഴ്സിറ്റി ഡെഫിനിഷൻ പഠിച്ചു പിന്നെന്താ പറഞ്ഞത് ഒരു സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ ഏതൊക്കെയാണ് എന്തുൽപ്പാദിപ്പിക്കണം എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു വെച്ചു പിന്നെന്താ പറഞ്ഞത് പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് വേറൊന്നും അല്ല ഈ സാമ്പത്തിക പ്രശ്നത്തെ ഇവിടെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു ഗ്രാഫ് രൂപത്തിൽ അതിനെ അവതരിപ്പിക്കുന്നതാണെന്ത് നമ്മുടെ ഒരു PPC അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി ഫ്രോണ്ടിയർ എന്ന് പറയുന്നത് പിന്നെ അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് MOC ആ ഒരു പ്രോബ്ലം ഉറപ്പായിട്ടും എക്സാമിന് കാണും MOC അല്ലെങ്കിൽ മാർജിനൽ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് കണ്ടുപിടിക്കാനായിട്ട് എന്തായാലും കാണും കണ്ടുപിടിക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിൽ നമ്മൾ പഠിച്ച കാര്യമാണ് MOC കണ്ടുപിടിക്കാൻ ഈ MOCയുടെ അളവിനനുസരിച്ച് PPCയിൽ ഉണ്ടാകുന്ന മാറ്റം അത്രയും ക്ലിയർ പിന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച ഫസ്റ്റ് എന്താണ് നമ്മൾ പഠിച്ചത് മൂന്ന് തരത്തിലൊരു സമ്പദ് വ്യവസ്ഥയുണ്ട് ഈ മൂന്ന് സമ്പദ് വ്യവസ്ഥകളും ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്ന് ചർച്ച ചെയ്തു പിന്നെ പഠിച്ചു പോസിറ്റീവ് ആൻഡ് നോർമേറ്റീവ് എക്കണോമിക്സ് പിന്നെ മൈക്രോ എക്കണോമിക്സ് എന്താണ് മൈക്രോ എക്കണോമിക്സ് എന്താണ് ഇത്രയും പഠിച്ചു ഈ ഒന്നാമത്തെ ചാപ്റ്റർ തീർന്നു എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു നന്ദി